നമസ്കാരം. ഉറങ്ങുമ്പോൾ ഒരു വ്യക്തി അനിയന്ത്രിതമായും സ്വബോധത്തിലല്ലാതെയും ഉണ്ടാക്കുന്ന ശബ്ദമാണ് കൂർക്കം വലി. നല്ല ഉറക്കത്തിന് തടസ്സം സൃഷ്ടിക്കുന്ന ഒന്നാണിത്. രാത്രി ഉറങ്ങുമ്പോൾ ശാന്തമായിരിക്കുന്ന ശരീരം നടത്തുന്ന ശ്വസനത്തിൻ്റെ സ്വാഭാവികതയ്ക്ക് മാറ്റം വരുന്നതാണ് കൂർക്കം വലിക്ക് കാരണം. സ്ത്രീകളേക്കാൾ പുരുഷന്മാരിലാണ് കൂർക്കം വലി കൂടുതലായി കാണപ്പെടുന്നത്. അമിത ഭക്ഷണം ഒഴിവാക്കുക. രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പുള്ള അമിത ഭക്ഷണം ഒഴിവാക്കുക. എരിവ് കൂടിയ ഭക്ഷണങ്ങൾ അധികം കഴിക്കുന്നതും നല്ലതല്ല. വയർ നിറച്ചുള്ള ഭക്ഷണ രീതി വയറിലെ അസിഡിറ്റി വീണ്ടും മുകളിലേക്ക് വരുത്തുവാൻ കാരണമാവുകയും ഇത് തൊണ്ടയിലും മറ്റും ശ്വസിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാക്കി കൂർക്കം വലിക്ക് കാരണമാവുകയും ചെയ്യുന്നു. ശരീരഭാരം നിയന്ത്രിക്കുക. ശരീരഭാരം കുറയ്ക്കുന്നത് മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് വളരെ പ്രധാനമാണ്. കൂർക്കം വലി കുറയ്ക്കാൻ ഇത് സഹായകരമാണ്. ശരീരത്തിലെ ഭാരം കുറയുമ്പോൾ ശരീരത്തിലെ കൊഴുപ്പ് കുറയുകയും ഇതിലൂടെ രാത്രി ശ്വസനം എളുപ്പമാവുകയും ചെയ്യുന്നു. മൂക്കിലെ തടസ്സങ്ങൾ. കൂർക്കം വലിയുടെ മറ്റൊരു കാരണമാണ് മൂക്കിലുള്ള തടസ്സങ്ങൾ. മൂക്കിലെ ശ്വാസം കടന്നുപോകുന്ന പാത എപ്പോഴും വൃത്തിയായിരിക്കേണ്ടതാണ്. കിടക്കുന്നതിന് മുൻപ് ചൂടുവെള്ളത്തിലുള്ള കുളി നല്ലതാണ്. ചരിഞ്ഞു കിടന്നുള്ള ഉറക്കം. ഉറങ്ങുന്ന രീതിയും കൂർക്കം വലിക്ക് കാരണമാകാറുണ്ട്. നേരെ കിടന്നുള്ള ഉറക്കത്തിനേക്കാളും ചരിഞ്ഞു കിടന്നുള്ള ഉറക്കമാണ് കൂർക്കം വലി കുറയ്ക്കാൻ നല്ലത്. ഇതുപോലെയുള്ള ഹെൽത്ത് ടിപ്സിനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.